Welcome to Kantila EduTech channel. ഈ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത് നീറ്റ് ഓൺലൈൻ കോച്ചിങ്ങിൽ ജോയിൻ ചെയ്തിട്ടുള്ള സ്റ്റുഡൻസിന് പ്രൊവൈഡ് ചെയ്യുന്ന പ്രൊജക്ടൈൽ മോഷനുമായി ബന്ധപ്പെട്ട 129ാമത്തെ ന്യൂമറിക്കൽ പ്രോബ്ലമാണ്. കേരളത്തിലെ തൃശ്ശൂർ സിറ്റിയിൽ ആർക്കെങ്കിലും ഹോം ട്യൂഷനായിട്ട് നീറ്റ് ഫിസിക്സ്, നീറ്റ് കെമിസ്ട്രി ക്ലാസ്സുകൾ ആവശ്യമുണ്ടെങ്കിൽ വാട്സപ്പ് ചെയ്യേണ്ട നമ്പർ +91 79 94 97 14 19. വീട്ടിൽ വന്നിട്ട് ക്ലാസ്സുകൾ എടുത്ത് തരുന്നതായിരിക്കും. Question നോക്കുക. A particle is moving towards east with a velocity of 5 meters per second. In 10 seconds, the initial velocity changes to 5 meters per second towards north. The acceleration in this time is എന്നാണ് ക്വസ്റ്റ്യനിൽ ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ ക്വസ്റ്റ്യൻ പ്രകാരം നമുക്കിപ്പോൾ എന്ത് ചെയ്യാനായിട്ട് പറ്റും? നമ്മൾ മാർക്ക് ചെയ്യുകയാണ്. ഇത് സൗത്ത്, ഇത് നോർത്ത്, ഇത് ഈസ്റ്റ്, ഇത് വെസ്റ്റ്. അപ്പോൾ പാർട്ടിക്കിൾ ഈസ് മൂവിങ് ടുവേർഡ്സ് ഈസ്റ്റ് വിത്ത് എ വെലോസിറ്റി ഓഫ് 5 meters per second എന്നാണ് ആദ്യം തന്നെ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ആ ഒരു കണ്ടീഷൻ പ്രകാരമാണെന്നുണ്ടെങ്കിൽ എന്താണ് സംഭവിക്കുന്നത്? നമുക്ക് കിട്ടി ഈ പാർട്ടിക്കിൾ എന്ന് പറയുന്നത് ഒറിജിനിൽ നിന്നും, അതായത് വെസ്റ്റിൽ നിന്നും ഈസ്റ്റിലേക്കാണ് മൂവ് ചെയ്യുന്നത് എന്ന് പറയുകയാണെങ്കിൽ ഇതിൻ്റെ ഡിറക്ഷൻ എന്ന് പറയുന്നത് ഐ ക്യാപ്പാണ് വരിക അല്ലേ? സാധാരണ നമുക്കറിയാം പാർട്ടിക്കിൾ ഈസ്റ്റ് എന്ന് പറയുമ്പോൾ അത് പോസിറ്റീവ് എക്സ് ഡിറക്ഷനിലേക്കാണ് ഈ സാധനം മൂവ് ചെയ്യുന്നത്. അപ്പോൾ അതിൽ നിന്ന് തന്നെ നമുക്ക് എന്ത് പറയാൻ പറ്റും? ഇനീഷ്യൽ വെലോസിറ്റി വി ഐ ഈസ് ഈക്വൽ ടു, നമുക്ക് വെക്ടർ സൈൻ വെച്ച് നോക്കുകയാണെങ്കിൽ 5i എന്ന് നമുക്ക് മാർക്ക് ചെയ്യാനായിട്ട് പറ്റും. പൈ റെപ്രസെൻ്റ് ചെയ്യുന്നത് എക്സ് കോർഡിനേറ്റ് അല്ലെങ്കിൽ ഈസ്റ്റ്. ഇനി 10 സെക്കൻഡ് കഴിയുമ്പോൾ എന്ത് സംഭവിക്കുന്നു? ഡിറക്ഷൻ ചേഞ്ച് ചെയ്യാണ്. 5 meters per second ടുവേർഡ്സ് നോർത്ത് എന്നാണ് പറയുന്നത്. സോ ഫൈനൽ വെലോസിറ്റി വി എഫ് ഈക്വൽ ടു 5. നോർത്ത് എന്ന് പറഞ്ഞാൽ എങ്ങോട്ടാ? മുകളിലേക്കാണ് എന്ന് പറയുകയാണെങ്കിൽ 5j എന്നും കിട്ടി. ടൈം ടി ഈക്വൽ ടു 10 സെക്കൻഡ് എന്നും കിട്ടി. ആക്സിലറേഷൻ ആണ് കാണാൻ പറഞ്ഞേക്കുന്നത്. സോ ആക്സിലറേഷൻ ഈസ് ഈക്വൽ ടു വി എഫ് മൈനസ് വി ഐ ഡിവൈഡഡ് ബൈ ടി ആണ്. വി എഫ് എന്ന് പറയുകയാണെങ്കിൽ എത്രയാണ്? 5j മൈനസ് വി ഐ എന്ന് പറയുകയാണെങ്കിൽ 5i ഡിവൈഡഡ് ബൈ ടൈം എന്ന് പറയുകയാണെങ്കിൽ എത്രയാണ്? 10 ആണ്. 5 കോമൺ ടൈമാണ്. അപ്പോൾ 5നെ പുറത്തേക്ക് എടുക്കുക. അപ്പോൾ ഇവിടെ എന്ത് വരും? ജെ മൈനസ് ഐ ഡിവൈഡഡ് ബൈ 10 എന്ന് വരും. 5/10 എന്ന് പറഞ്ഞാൽ 1/2 ആണ്. സോ 1/2 ജെ ക്യാപ്പ് മൈനസ് ഐ ക്യാപ്പ്. ഇതാണ് നമ്മുടെ ആക്സിലറേഷൻ. പക്ഷേ ക്വസ്റ്റ്യനിലേക്ക് നോക്കുകയാണെങ്കിൽ ആക്സിലറേഷൻ എന്ന് പറയുന്നത് ജെയുടെയും ഐയുടെയും ടേമിലല്ല, സ്കെയിലാർ വാല്യൂ ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അതിൽ നിന്ന് നമുക്ക് എന്താ മനസ്സിലാക്കാൻ പറ്റുക? ആക്സിലറേഷൻ എന്ന് പറയുന്നത് സ്കെയിലാർ ആക്കണം, മോഡുലസ് ആണ് കണ്ടെത്തേണ്ടത്. അപ്പോൾ നമുക്ക് മോഡുലസ് കാണാൻ വേണ്ടി എന്ത് ചെയ്താൽ മതി? 1/2 ഇൻറ്റു ജെ ക്യാപ്പ് മൈനസ് 1/2 ഇൻറ്റു ഐ ക്യാപ്പ്. ഇതാണ് നമ്മുടെ നോർമൽ ലെവലിൽ ആക്സിലറേഷൻ. അപ്പോൾ മോഡുലസ് വെക്ടർ കാണാൻ വേണ്ടി അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? റൂട്ട് എടുക്കുക. 1/2 സ്ക്വയർ പ്ലസ് മൈനസ് 1/2 സ്ക്വയർ നമ്മൾ ചെയ്യാം. സോ ദാറ്റ്സ് ഈക്വൽ ടു 1/4 പ്ലസ് 1/4 എന്ന് പറയുന്ന കണ്ടീഷനിലേക്ക് നമ്മുടെ എക്സ്പ്രഷൻ എന്ത് ചെയ്യുന്നു? ചേഞ്ച് ചെയ്യാണ് ചെയ്യുന്നത്. ഇനി ഈ പറയുന്ന 1/4നെ നമ്മൾ സിംപ്ലിഫൈ ചെയ്യാം. സിംപ്ലിഫൈ ചെയ്ത് കൊണ്ടുവരുമ്പോൾ നമുക്ക് കിട്ടുന്ന ആൻസർ 1/√2 എന്ന് പറയുന്ന റിസൾട്ടാണ് നമുക്കവിടെ ഫോം ചെയ്ത് വരിക. അപ്പോൾ ആക്സിലറേഷൻ ഈസ് ഈക്വൽ ടു 1/√2 എന്ന് കിട്ടി. ഇനി ഡയറക്ഷൻ കണ്ടെത്തണം. അപ്പോൾ ഡയറക്ഷൻ കണ്ടെത്താൻ വേണ്ടിയിട്ട് വളരെ സിമ്പിളായിട്ടുള്ള ഐഡിയ ആണ്. പാർട്ടിക്കിൾ എന്ന് പറയുന്നത് വെസ്റ്റിൽ നിന്നും ഈസ്റ്റിലേക്കാണ് മൂവ് ചെയ്തുകൊണ്ടിരിക്കുന്നത് അല്ലേ? അപ്പോൾ പാർട്ടിക്കിൾ വെസ്റ്റിൽ നിന്നും ഈസ്റ്റിലേക്ക് മൂവ് ചെയ്തുകൊണ്ടിരിക്കുന്നു. അടുത്ത ഇൻസ്റ്റൻറ്റിൽ അതിൻ്റെ ഡിറക്ഷൻ എന്ന് പറയുന്നത് എങ്ങോട്ടേക്കാണ്? നോർത്തിലേക്ക് ഷിഫ്റ്റ് ചെയ്തു എന്ന് പറയുകയാണെങ്കിൽ
അതിൻ്റെ റിസൾട്ടൻ്റ് വാല്യൂ എന്ന് പറയുന്നത് എങ്ങോട്ടേക്കായിരിക്കും? നോർത്ത് വെസ്റ്റ് ഡിറക്ഷനിലേക്കായിരിക്കും. അപ്പോൾ നമുക്കിവിടെ തെറ്റിക്കാനാണ് അവർ തന്നേക്കുന്നത്. ജസ്റ്റ് അവർ ഈസ്റ്റ് എന്നേ പറഞ്ഞിട്ടുള്ളൂ. പക്ഷേ ആക്ച്വലി ഡിറക്ഷൻ എങ്ങനെയാണ്? വെസ്റ്റിൽ നിന്നും ഈസ്റ്റിലേക്ക് മൂവ് ചെയ്യുന്നു. അത് കഴിഞ്ഞ് ഒറിജിൻ എത്തി കഴിഞ്ഞപ്പോൾ ഈ പാർട്ടിക്കിൾ എന്ന് പറയുന്നത് നോർത്തിലേക്ക് ഷിഫ്റ്റ് ചെയ്യുന്നു. അപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ടും റിസൾട്ടൻ്റ് വാല്യൂ എന്ന് പറയുന്നത് ഇതിൻ്റെ ഉള്ളിലാണ് ഫോം ചെയ്യുക. സോ ഡിറക്ഷൻ എന്ന് പറയുന്നത് നോർത്ത് ടു വെസ്റ്റിലേക്കായിരിക്കും പാസ് ചെയ്യുക. സോ ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ 4 ആണ് നമ്മുടെ ആൻസർ. ഇനി ഇതേ ഫോർമാറ്റിൽ തന്നെ വരുന്ന അടുത്ത ക്വസ്റ്റ്യൻ ആണ് 130. ക്വസ്റ്റ്യൻ നോക്കാം. എ ട്രക്ക്. ഇപ്പം നമുക്ക് പടം വരയ്ക്കാം, എന്നിട്ട് നമുക്ക് അതിലേക്ക് പോകാം. അപ്പോൾ ഇത് ഈസ്റ്റ്, ഇത് വെസ്റ്റ്, ഇത് നോർത്ത്, ഇത് സൗത്ത്. എന്നെ നോക്കാം. എ ട്രക്ക് ട്രാവലിംഗ് ഡ്യൂ നോർത്ത് അറ്റ് 20 മീറ്റർ പെർ സെക്കൻഡ്. നോർത്ത് എന്ന് പറയുകയാണെങ്കിൽ അത് ജെ കോർഡിനേറ്റ് ആണ്. അപ്പോൾ വി ഐ ഈക്വൽ ടു നമുക്ക് എന്ത് പറയാൻ പറ്റും? 20J എന്ന് പറയാം. ടേൺസ് വെസ്റ്റ് ആൻഡ് ട്രാവൽസ് വിത്ത് സെയിം സ്പീഡ്. ഇപ്പോൾ നോർത്തിലേക്ക് പോയിരുന്നു, പിന്നെ തിരിച്ചങ്ങോട്ടാണ് വരുന്നത്, വെസ്റ്റിലേക്കാണ് പോകുന്നത്. അപ്പോൾ നമുക്കിവിടെ വി എഫ് ഈസ് ഈക്വൽ ടു ഈ പ്രത്യേക ഡിറക്ഷൻ ആയതുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? -20J എന്ന് മാർക്ക് ചെയ്യാനായിട്ട് സാധിക്കും. കുഴപ്പമില്ലല്ലോ, കാരണം എക്സ് കോർഡിനേറ്റിൻ്റെ നേരെ ഓപ്പോസിറ്റ് ആയിട്ടാണ് ഈ പാർട്ടികൾ മൂവ് ചെയ്യുന്നതെന്ന് പറഞ്ഞിട്ടുണ്ട്. സോ -20J എന്ന് വരും. അങ്ങനെയാണെങ്കിൽ ക്വസ്റ്റ്യനിൽ നമുക്ക് വാട്ട് ഈസ് ദ ചേഞ്ച് ഇൻ വെലോസിറ്റി എന്നാണ് ചോദിച്ചിരിക്കുന്നത്. സോ അങ്ങനെയാണെങ്കിൽ ചേഞ്ച് ഇൻ വെലോസിറ്റി എന്ന് പറയുകയാണെങ്കിൽ എന്താണ്? വി എഫ് മൈനസ് വി ഐ. അപ്പോൾ ഇവിടെ വി എഫ് എന്ന് പറയുന്നത് -20J, ദെൻ 20J അല്ല 20I. ഓക്കെ, -20I മൈനസ് ഇവിടെ എന്ത് വരും? 20J എന്ന് പറയുന്ന ടേമായിട്ട് ഇത് മാറാണ് ചെയ്യുന്നത്. കോമൺ ടേമിനെ പുറത്തേക്ക് എടുക്കുക. സോ ദാറ്റ്സ് ഈക്വൽ ടു -20 ഇൻറ്റു I പ്ലസ് J എന്ന് പറയുന്ന ഒരു റിസൾട്ട് നമുക്കിവിടെ വരും. ഇത് ചേഞ്ച് ഇൻ വെലോസിറ്റിയാണ്. ക്വസ്റ്റ്യനിൽ സ്പീഡാണ് ചോദിച്ചേക്കുന്നത്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? ഇതിൻ്റെ മോഡുലസ് നമ്മൾ എടുക്കുകയാണ്. സോ മോഡുലസ് എടുക്കുമ്പോൾ എന്ത് വരും? റൂട്ട് ഓഫ്, നമുക്കറിയാം ഇവിടെ എന്ത് വരും? -20 സ്ക്വയർ പ്ലസ് -20 സ്ക്വയർ. ഇത് സിംപ്ലിഫൈ ചെയ്യുമ്പോൾ നമുക്ക് എന്ത് വരും? 20√2 എന്ന് പറയുന്ന ആൻസർ വരും. ഇനി അതിൻ്റെ ഡയറക്ഷൻ കാണണം. അപ്പോൾ ആദ്യം പറയുന്നത് എ ട്രക്ക് ഈസ് മൂവിങ് ഫ്രം എവിടെ നിന്നാണ്? സൗത്ത് ടു നോർത്തിലേക്കാണ് ഇത് മൂവ് ചെയ്യുന്നത് അല്ലേ? ട്രക്ക് ഈസ് മൂവിങ്, നേരത്തെ പറഞ്ഞ പോലെ തന്നെ സൗത്തിൽ നിന്നും നോർത്തിലേക്ക് മൂവ് ചെയ്യുന്നു. ദെൻ ടേൺസ് വെസ്റ്റ്, അതിനുശേഷം അതെന്താണ് സംഭവിക്കുന്നത്? വെസ്റ്റിലേക്കാണ് ഇത് മൂവ് ചെയ്യുന്നത്. സോ അങ്ങനെയാണെങ്കിൽ റിസൾട്ടൻ്റ് എന്ന് പറയുന്നത് എവിടെയാണ് ആക്ട് ചെയ്യുക? സൗത്ത് നോർത്തിലാണ് ആക്ട് ചെയ്യുന്നത്. സോ 20√2 സൗത്ത് വെസ്റ്റ് കിട്ടിയില്ലേ? അപ്പോൾ അങ്ങനെയാണെങ്കിൽ നമ്മുടെ ഓപ്ഷൻ എന്ന് പറയുന്നത് എത്രയാണ്? ഓപ്ഷൻ 1 ആണ് വരിക. 20√2 സൗത്ത് വെസ്റ്റ് എന്ന് പറയുന്ന റിസൾട്ടായിരിക്കും നമുക്കവിടെ ഫോം ചെയ്ത് വരും. നല്ല അടിപൊളി പ്രോബ്ലമാണ്. ചെയ്യുക, പ്രാക്ടീസ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ചാനൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടമായില്ലെങ്കിൽ ഡിസ്ലൈക്ക് അടിക്കുക കേട്ടോ. പുതിയൊരു വീഡിയോ വീണ്ടും കാണാം. ബൈ.